നമസ്കാരം ഉണ്ട്. ഇതെവിടാ സ്ഥലം? നമസ്കാരം, എൻ്റെ പേര് ധന്യ. ഇത് മാവേലിക്കര കല്ലുമല കനാൽ ഡിവിഷനാണ് സ്ഥലം. സ്ഥലം ഇവിടെ ഒരു സംരംഭം നടത്തുകയാണ്. സി എൻ സി മെഷീനിലെ വുഡ്, കാർവിങ്, കട്ടിങ്, മൾട്ടി വുഡ് കട്ടിങ്, HDF കട്ടിങ്, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. എത്ര വർഷം, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? ഇതൊരു 4 മാസമായി തുടങ്ങി. 4 മാസമായി. ഇത്രയും വലിയൊരു ദൗത്യം ഏറ്റെടുക്കാൻ എന്താ കാരണം? എൻ്റെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് മിലിറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അത് മുന്നോട്ട് തന്നെ തുടർന്ന് ചിന്തിച്ച് അപ്പോൾ ഇതിന് ഇറങ്ങിത്തിരിക്കാമെന്ന് തോന്നുന്നു. കൂടുതലായിട്ടെങ്ങും ഇല്ലാത്തത് കാരണം കൂടുതൽ ആൾക്കാർ ഇതിലോട്ട് വരുന്നുമില്ല. അപ്പോൾ നമുക്കിത് പിടിച്ചു നിൽക്കാവുന്ന രീതിയിലാണ് ഇത് ഇറങ്ങി തുടങ്ങിയത്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഇത് ഇത്രയും ഒരു വലിയ ബിൽഡിംഗ് ഒക്കെ ഇത് സ്വന്തം ബിൽഡിംഗ് ആണോ? അല്ല അല്ല, റെന്റിനാണ്. റെന്റിനാണ്. അന്നേരം ഇത്രയും വലിയൊരു മെഷീനൊക്കെ വെച്ച് ഇത്രയും രൂപ ഫണ്ട് മുടക്കി. ഇതിപ്പോൾ 3 ലക്ഷം രൂപയോളം ആവുന്നുണ്ട് ഇത് ഇത്രയും മുടക്കും. ഇതെല്ലാം കൂടെ നമുക്ക് 25 ലക്ഷത്തിനടുത്ത് ആയിട്ടുണ്ട്. ലോൺ കൂടാതെ നമ്മുടെ കയ്യിൽ നിന്നും ഇതിനകത്ത് കുറച്ച് വർക്കുകളാണ് എടുത്തിട്ടുണ്ട്. അന്നേരം ഏകദേശം 25 ലക്ഷം രൂപയോളം അടുത്ത് വന്നിട്ടുണ്ട്. ഈ 25 ലക്ഷം രൂപ മുടക്കി ഇത്രയൊക്കെ ലാഭം ഉണ്ടാക്കാമെന്നുള്ളൊരു ധൈര്യം എങ്ങനെ ഉണ്ടായി? എത്ര വയസ്സുണ്ട്? എനിക്ക് 34. 34-ാമത്തെ വയസ്സ് 25 ലക്ഷം രൂപ മുടക്കിയപ്പോൾ ഒരാൾ കൂടുള്ളത്. അല്ല, ഹസ്ബൻഡ് പറഞ്ഞോ നീ നശിപ്പിക്കുമെന്നല്ലോ പറഞ്ഞു. ഇല്ല, ഒന്നും പറയില്ല, കൂടുണ്ട്, തുടങ്ങിക്കോളാം. എത്ര മാസമായി തുടങ്ങിയിട്ട്? 4 മാസം. ഈ 4 മാസമായിട്ട് തുടങ്ങിയപ്പം എങ്ങനെയുണ്ട്? ലോണൊക്കെ അടഞ്ഞു പോകുന്നുണ്ടോ? ഉള്ള വരുമാനം വന്ന് തുടങ്ങി. പലിശ മാത്രം അടഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ പിന്നെ തൊട്ട് മുതലും പലിശയോട് അടയണമായിരുന്നു. പിന്നെ റെന്റിനൊക്കെ ഉള്ളത് ഇപ്പൊ ആദ്യമൊക്കെ ആയിട്ട് നമ്മൾ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട്. കയ്യിൽ നിന്നൊക്കെ ആവുന്നുണ്ട്. എന്നാലും ഈ 35-ാമത്തെ വയസ്സിൽ ഇത് ഓരോ ഘട്ടങ്ങളാണ് കടന്നു പോകുന്നത് ഈ ഒരു ബിസിനസിന്റെ. ആ ഒരു ഘട്ടങ്ങൾ വരുമ്പോൾ പേടിയാവുന്നുണ്ടോ? പുറമോട്ട് പോകുന്നു. പേടി ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പോഴും ചെറിയ പേടിയുണ്ട്. എന്നാലും ഹസ്ബൻഡ് സപ്പോർട്ടോട് കൂടെ. ഹസ്ബൻഡിന്റെ ഒരു സപ്പോർട്ടാണ് അല്ലേ? പിന്നെ ഇതിന്റെ ഒക്കെ വർക്കുകളൊക്കെ പഠിച്ചോ? ഇപ്പൊ ഈ ഇതിനകത്തോട്ട് ഈ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു മേഖലയിലോട്ട് ഇറങ്ങുന്നത്? കമ്പ്യൂട്ടർ ഡിസൈനിങ് പഠിച്ചിരുന്നു അല്ലേ? പഠിച്ചിട്ടുണ്ട്. അത് നമ്മളിലൂടെയാണ് ഹസ്ബൻഡ് ഈ ഒരു ഇത് കണ്ടെത്തിയത്. ഇത് തന്നെ നമുക്ക് തുടങ്ങാമെന്നുള്ള ആദ്യമേ ഫ്ലെക്സ് മെഷീന് ഒരു ഐഡിയ ആയിരുന്നു ആദ്യമേ ഉള്ളത്. പിന്നെ അത് മാറിയിട്ടാണ് ഇതിലോട്ട് തിരിഞ്ഞത്. ഇതിനകത്തോട്ട് തിരിഞ്ഞത്. ഇതിനകത്ത് നമ്മുടെ സ്വന്തം ഐഡിയാസ് ഉപയോഗിക്കുന്നുണ്ടോ നമ്മള് വർക്ക് ചെയ്യാൻ? ഐഡിയാസ് ഉണ്ട്. പിന്നെ ഡിസൈൻ എല്ലാവരും കൊണ്ടുതരും. ഡിസൈൻ ഉണ്ടാക്കുന്നുണ്ടോ? നമ്മുടെ ഇല്ലാത്തത് നമ്മൾ വരച്ചെടുക്കണം. അതിനകത്ത് വരച്ചെടുക്കും. ഓർഡറുകള് വലിയ വർക്കുകള് ഏതാ ഇപ്പൊ ഈ അടുത്ത സമയത്തൊക്കെ ചെയ്തേ? നമുക്കൊരു ഡോറിന്റെ വർക്ക് ഉണ്ടായിരുന്നു, ഒരു ഡബിൾ ഡോറ്. ഡബിൾ ഡോർ ഫുൾ മോളില് കമാനും പോലത്തെ ഉള്ള അതൊരു നല്ല വർക്കായിരുന്നു. എന്തായാലും നമുക്ക് വളരെ അതിശയമാണ്. 35-ാമത്തെ വയസ്സിൽ ഹസ്ബൻഡ് ഒരു 25 ലക്ഷം രൂപ മുടക്കി ഭാര്യ അങ്ങ് ഏൽപ്പിച്ചാണ് ഈ ഒരു പ്രസ്ഥാനം. നമുക്ക് ഈ ഒരു പ്രസ്ഥാനത്ത് ഈ എന്തായിരുന്നു പേര് പറഞ്ഞത്? ധന്യ. ധന്യ ധന്യയാണ്. ധന്യ എങ്ങനെയാണ് ഈ ഒരു കമ്പനി, ഇതൊരു കമ്പനിയായിട്ട് തന്നെ നടത്തിക്കൊണ്ട് പോവുകയാണ്. എത്ര സ്റ്റാഫുകളുണ്ട് ധന്യ? ഇവിടെ ഒരാളോട് ഒരു സ്റ്റാഫാണ് ഇപ്പം. പിന്നെ നമ്മൾ തുടക്കമായതുകൊണ്ട് ഒരാളെ വെച്ച്, ഒരാളെ മാത്രമേ വെച്ചു. കൂടുതൽ വേണ്ടി വരും, കാരണം നമ്മൾക്ക് വർക്ക് കൂടുതൽ വരുമ്പോൾ അതനുസരിച്ച് ആളും കൂടി. എന്തായാലും സ്ത്രീകൾ എല്ലാ രംഗത്തേക്കും മുന്നോട്ട് വരുമ്പോൾ ധന്യ 35 വയസ്സുള്ള മാവേലിക്കര സ്വദേശിയാണ്. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെല്ലാം അറിഞ്ഞിരിക്കണം ധന്യയെ. അറിയണം ധന്യയെ, അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ധന്യ ഏതാണ്ട് നടത്തുന്ന പ്രസ്ഥാനത്ത് നിൽക്കുകയാണ് നമ്മൾ. ഇപ്പോൾ ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ വർക്കുകൾ, അതായത് മൾട്ടി ഉൾട്ട്, അതായത് കാലം കഴിയുന്നതനുസരിച്ച് ഓരോ കാര്യങ്ങൾ മാറി വരുന്നു എന്നതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പം ധന്യ ഈ ഒരു പ്രസ്ഥാനം തുടങ്ങിയിരിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി, അതായത് 10-25 ലക്ഷം രൂപയോളം മുടക്കിയാണ് ധന്യ ഈ ഒരു പ്രസ്ഥാനം നടക്കുന്നത്. നമുക്ക് ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ എന്താണ് ഇവിടെ നടക്കുന്നതെന്നും മറ്റും ഒക്കെ നമുക്ക് കയറി നോക്കാം. എത്ര പേരാ? ഒരു മോനുണ്ട്, 8-ാം ക്ലാസ്സിൽ പഠിക്കും. 8-ാം ക്ലാസ്. ആരൊക്കെ ഉണ്ട് വീട്ടിൽ? ആരൊക്കെ ഉണ്ട്? അമ്മ അച്ഛനും ഉണ്ട്. എങ്ങനെ ഉണ്ട് മോളിങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്ത് ഒരു തുടങ്ങിയെന്ന കാര്യത്തിൽ? അവരെല്ലാം സപ്പോർട്ടാണ്. ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നു ഒരു 4 മാസത്തോളം. ഇവിടെ ലീവ് നിപ്പുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഇപ്പൊ ഇല്ല ഇവിടെ നാട്ടിൽ? ഇപ്പൊ ഇവിടെ ഇല്ല. ഇപ്പോഴും ഇല്ല. അയ്യോ, ഞാൻ വിചാരിച്ച് ഇനി റിട്ടയർഡ് ആയി ഇവിടെ ആള് സ്ഥലത്തുണ്ട്. ആള് വന്നിട്ടില്ല. ആള് വന്നിട്ടില്ല. ഇതിന്റെ തുടക്കം ഒരു ഉദ്ഘാടനം, പിന്നെ അത് കഴിഞ്ഞ ഒരു 2 മാസം കൂടെ നാട്ടിലുണ്ടായിരുന്നു. നാട്ടിലുണ്ടായിരുന്നു. അന്നേരം നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഒറ്റയ്ക്ക് കാര്യങ്ങൾ മുഴുവൻ ചുമതലയും നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയേക്കുവാണ്. അതൊരു വലിയൊരു ആവശ്യമാണ്. ഞങ്ങൾ വിചാരിച്ച ഹസ്ബൻഡ് ഇവിടെ ഉണ്ടെന്ന് ചൊല്ലിയിരിക്കുവായിരുന്നു. ഇല്ല ഇല്ല ഇല്ല. സർവീസിലാണ്. ഇത് നമ്മൾ CNC മെഷീനിൽ കൊത്തിയെടുത്തതാണ്. ഇത് മഹാഗണിത്തടിയിലാണ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ 3-4 മണിക്കൂർ അല്ലെങ്കിൽ 5 മണിക്കൂർ അങ്ങനെ മെഷീൻ ഓടുന്ന സമയമാണ്.
ഇതെല്ലാം അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഇതിനൊക്കെയെന്ന് വെച്ചാൽ കൂടുതൽ ടൈം ആകുന്നുണ്ട്, കാരണം ചെറിയ ചെറിയ കുത്തുമണികളുള്ളത് കാരണം ഫിനിഷിങ് കിട്ടാൻ വേണ്ടി ചെറിയ ടൂൾ ഉപയോഗിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് സമയമാകുന്നുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ നെയിം ബോർഡ് ലൈറ്റ് ബോർഡാണ്. ഇത് ലേസർ, നമുക്ക് ലേസർ മെഷീനുണ്ട്, ലേസർ മെഷീൻ കട്ട് ചെയ്തിട്ട് ചെയ്തതാണ്. പ്ലൈവുഡിൽ കട്ട് ചെയ്ത ക്ലോക്കാണ്, ഇവിടെ ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചതാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. പിന്നെ ഇത് നെയിം ബോർഡ് എഴുതിയാണ്, മൾട്ടിവുഡും അക്രിലിക് കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്തതാണ്. ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ പാർട്ടീഷൻ വരുന്ന അടുത്ത ചെയ്യുന്ന വീടുകളിലൊക്കെ പാർട്ടീഷൻ വരുന്നിടത്ത് ചെയ്യുന്ന ഡിസൈനാണ്. ഡെമോയ്ക്ക് വേണ്ടി ഇവിടെ വെച്ചിരിക്കുക, ഡിസൈന് വേണ്ടി കൊണ്ട് വെച്ചിരിക്കുക. രണ്ട് ദിവസത്തേക്കുള്ളിൽ ചെയ്യും, പെൻഡിങ് വർക്ക് പെൻഡിങ് നടക്കുന്നു. എഴുതിയതാണ് നമ്മൾ തടി ചെയ്ത വീട്ടുപേര് എഴുതിയ ഓർഡർ അനുസരിച്ച് ചെയ്തു വെച്ചേക്കുന്നതാണ്. ഇത് പ്ലാവ് തേക്ക് അങ്ങനെ ഏത് തടിയിലും കസ്റ്റമർ പറയുന്ന ഡിസൈൻ നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ ഡിസൈൻ ഈ ഉള്ളിൽ ഡിസൈൻ ഉള്ളത് ചിലർ പറയും, ചിലർ വേണ്ട ഡിസൈൻ ഇല്ലാതെ ലെറ്റർ മാത്രമായിട്ടും പറയാറുണ്ട്. അത് കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് എത്ര രൂപയോളം ആവും? ഇത് ഇത്രയും ചെയ്യുമ്പോൾ ഇത് 2500, 2000 പ്ലാവില നമ്മൾ ചെയ്തേക്കുന്നത്, നമ്മൾ തന്നെ തടിയെടുത്ത് ചെയ്തതാണ്. അപ്പം ഏകദേശം 2000 രൂപയോളം, 2500 റേറ്റ് നിൽക്കും. തേക്കിൻ്റെ ആണെങ്കിൽ ഇതിലും കൂടും, കാരണം ഇതിന്റെ ഔട്ട് ചെക്ക് ചെയ്യണം. ഔട്ട് ചെക്ക് ചെയ്തതിന് ശേഷം പിന്നെ പ്രോഗ്രാം എടുത്തുള്ളൂ. അത് നമ്മൾ അതിന്റെ ഔട്ട്ലൈൻ ചെയ്തായിരുന്നു. ഔട്ട്ലൈൻ ചെക്ക് ചെയ്ത് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ അതിന്റെ പ്രോഗ്രാം കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിന്റെ ഫുൾ ഔട്ട് സൈഡ് കറക്റ്റ് ആയിട്ട് വന്നെങ്കിൽ മാത്രമേ പിന്നെ നമ്മൾ പ്രോഗ്രാം ഇടുമ്പോൾ അത് കറക്റ്റ് സ്ഥലത്ത് പോയി കട്ട് ചെയ്തു. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും പ്രോഗ്രാം ചെയ്ത് ഔട്ട് കറക്റ്റ് ആക്കിയിട്ട് വേണം നമ്മുടെ പ്രോഗ്രാം. പാർട്ടീഷന് വേണ്ടിയുള്ള ഡിസൈനുകളാണ്, മൾട്ടിവുഡ് ചെയ്യുന്നതാണ്. ഇത് വീടിന്റെ പാർട്ടീഷന് വേണ്ടിയുള്ള ഡിസൈനുകളാണ്, മൾട്ടിവുഡ് ചെയ്ത് പല കനമുണ്ട്, 8, 12, 18 എന്ന് പറഞ്ഞ കനമുണ്ട്. ഇത് മൾട്ടിവുഡ് ചെയ്യുന്ന സ്ക്വയർ ഫീറ്റാ കട്ടിങ്, അതിന്റെ മൾട്ടിവുഡാ. ഇത് 18 ആണ്. അത് സ്ക്വയർ ഫീറ്റിലാണ് കണക്കാക്കുന്നത്. ഇപ്പം തിക്നെസ് അനുസരിച്ചാ കണക്കാക്കുന്നത്. 8 mm 6 കുറേ, 8 അതിൽ കൂടുതൽ, 12 അതിലും കുറച്ചുകൂടെ, 18 അല്ല തിക്നെസ് കൂടും. തടി ചെയ്യുന്ന നമ്മൾ മണിക്കൂറിനാണ് കണക്ക് പറഞ്ഞത്. തടിക്ക് ഒരു മണിക്കൂറിന് എത്ര രൂപ വെച്ചാൽ മേടിക്കും ഒരു മണിക്കൂറിന്? ഒരു നല്ല പോലെ വർക്ക് കൂടുതലുള്ളതെന്ന് വെച്ചാൽ എന്തെങ്കിലും 425. നെയിം ബോർഡ് നമ്മൾ ഈ മെറ്റീരിയൽ എത്ര എടുക്കുമെന്ന് നോക്കും, മെറ്റീരിയലിൻ്റെ എടുക്കും. പിന്നെ കട്ടിങ് ചാർജ് ഉണ്ട് ലേസറിനകത്ത്. ലേസറിനകത്ത് ഇത് ലേസർ വർക്കാണ്, ലേസർ കട്ടിങ്. അപ്പം ഈ അക്ഷരം കട്ട് ചെയ്യുമ്പോൾ എത്ര മിനിറ്റ് ആകുമെന്ന്, അതിനകത്ത് മിനിറ്റിനാണ്. ആ ഇത് അക്രിലിക് ഷീറ്റാണ്, ഇത് അക്രിലിക്കാണ്. അപ്പം നമ്മൾ അതിനകത്ത് ഈ അക്ഷരം കട്ട് ചെയ്യുന്നതിൻ്റെ സമയം മിനിറ്റാണ് നോക്കുന്നത്, ലേസറിനകത്ത് മിനിറ്റാണ്. അപ്പോൾ ഒരു മിനിറ്റിന് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടാണ്. അത് ഇത്രയും ഇപ്പോൾ കട്ട് ചെയ്ത് വരുന്നതിന് എത്ര മിനിറ്റ് എടുക്കുമോ അതിനനുസരിച്ച് ചാർജ്. പിന്നെ ഷീറ്റ് നമ്മൾ എടുക്കുമ്പോഴാണ് ഷീറ്റിൻ്റെ ചാർജ് ഈടാക്കും നമ്മുടെ മേക്കിംഗ്. ഇല്ല, നെയിം ബോർഡും കാര്യങ്ങളൊക്കെ നമ്മളിപ്പം ചെയ്തു തുടങ്ങിയിട്ടുള്ളായിരുന്നു, ചെയ്തത് എല്ലാ വർക്കുകളെല്ലാം ചെയ്ത് നെയിം ബോർഡ് മാത്രമേ ഉള്ളായിരുന്നു. നെയിം ബോർഡ് പിന്നെ അതേ ഉള്ളൂ, വേറെ വലുതായിട്ടൊന്നും ഇപ്പം ചെയ്തിട്ടില്ലായിരുന്നു. വലുതായിട്ട് ചെയ്തെന്ന് വെച്ചാൽ കടകടയൊക്കെ ബോർഡ് വെക്കുന്ന അത് കട്ടിങ്ങുകാർ വന്ന് കട്ട് ചെയ്തുകൊണ്ട് പോകും, നമ്മളായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്തില്ല. അക്ഷരങ്ങൾ കട്ട് ചെയ്യുമല്ലോ, ലൈറ്റ് ബോർഡ് വെക്കുമല്ലോ കടയ്ക്കൊക്കെ പേര്. ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവരത് കൊണ്ടുവന്നു, അവർ ചെയ്തോളൂ. കട്ടിങ് മാത്രമേ ചെയ്തു നോക്കിയതായിരുന്നു.
ഇതെല്ലാം ചെയ്ത സിഎൻസി മെഷീൻ കൂടാതെ നമുക്കൊരു ലേസർ മെഷീൻ ഉണ്ട്. അതിനകത്ത് നമ്മൾ ലേസർ കട്ടിങ് ചെയ്യാറുണ്ട്. ഇതാണ് ലേസർ മെഷീൻ. അത് 4x3 ഷീറ്റ് ഇട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് 4x3 ഷീറ്റ് അത് ലെറ്ററുകളൊക്കെ കട്ട് ചെയ്യാനും വീട്ടുപേരൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ ഇതിനകത്തില്ല. ഇതിന് 7-8 ലക്ഷം രൂപയോളം. കമ്പ്യൂട്ടറിനകത്ത് ഡിസൈൻ സെറ്റ് ചെയ്തിട്ട് അളവനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ലേസറെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ലേസർ വഴി കട്ട് ചെയ്ത് കിട്ടും നമുക്കത്. നമ്മുടെ ഈ മെഷീനകത്ത് 4x3 വരെയുള്ള കട്ടിങ് നമുക്ക് ചെയ്യാം. 4x3 ഷീറ്റ് കട്ട് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിൽ പ്രോഗ്രാം ചെയ്ത ഒരു ഡിസൈനാണ്. അതിപ്പോൾ ഇവിടെ പെൻ ഡ്രൈവിനകത്താക്കിയിട്ട് നമ്മൾ ഡിസൈൻ ഇടുകയാണ്. ഫോട്ടോ